ഹലോ എവ്രി വൺ, വെൽക്കം ടു ജസ് ക്രിയേറ്റീവ്. ഇന്നത്തെ റെസിപ്പി നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന മുട്ടക്കപ്പയാണ്. നല്ല ചൂടുള്ള മുട്ടക്കപ്പയും കട്ടൻ കാപ്പിയും കൂടെ നല്ല കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 1 കിലോ കപ്പ ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളത്തിലൊന്ന് കുറച്ചധികം നേരം ഇട്ട് വെക്കണം. നമ്മുടെ കപ്പ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിത് കുക്കറിലാണ് വേവിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ അടുപ്പിലും വേവിക്കാം. വെള്ളം തിളയ്ക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കപ്പയും കൂടി ഇട്ട് കൊടുക്കുക. 2 വിസിൽ വരുന്നവരെ വേവിക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് ഇതിനകത്തോട്ട് ആവശ്യമുള്ള മുട്ട റെഡിയാക്കാം. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 1 കപ്പ് സവാള അരിഞ്ഞതും കൂടെ ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റുക. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ പച്ചമുളക് അരിഞ്ഞതും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. 1 കിലോ കപ്പയ്ക്ക് 4 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. ഇപ്പം മുട്ട റെഡിയായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് കപ്പയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ റെഡിയാക്കിയെടുക്കാം. വെളിച്ചെണ്ണ 3 ടേബിൾ സ്പൂൺ. വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ചതും കൂടെ ഇട്ട് കൊടുത്ത് വഴറ്റുക. സവാള അരിഞ്ഞത് 1 കപ്പ്, പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞത് 2 എണ്ണം, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. കറിവേപ്പില 2 തണ്ട്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, നമ്മൾ പച്ചമുളകൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഇത് കുറച്ച് സ്പൈസിയാണ്. എന്നാലും കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലത്തെ മസാലയൊക്കെ എല്ലാം ഒന്ന് നന്നായി മിക്സ് ആവാൻ വേണ്ടിയിട്ട് 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലത്തെ വെള്ളം എല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾക്ക് കപ്പ ഇട്ട് കൊടുക്കേണ്ടത്. കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. ഇപ്പോൾ കപ്പയെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മിക്സ് ചെയ്യുന്നത് ഒരു ഷാർപ്പായിട്ടുള്ള ഗ്ലാസ് എടുത്തിട്ട് വേണം മിക്സ് ചെയ്യാൻ. അങ്ങനെയാണ് തട്ടുകടയിലൊക്കെ അവർ ചെയ്യാറ്. അതുകൊണ്ടാണ് സ്റ്റീൽ പാത്രത്തിൽ ഇത് ഉണ്ടാക്കിയത്. ഇപ്പോൾ കപ്പയെല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരത്തെ മാറ്റി വെച്ച സ്ക്രാമ്പിൾഡ് എഗ്ഗിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മുട്ട സെപ്പറേറ്റ് ആയിട്ട് സ്ക്രാമ്പിൾ ചെയ്തെടുത്ത് ഉണ്ടാക്കുന്നതിനാണ് കൂടുതൽ ടേസ്റ്റ്. ചിലർ ഉള്ളിയെല്ലാം വഴറ്റി കഴിഞ്ഞ് അതിനകത്തോട്ട് മുട്ട ഒഴിച്ച് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. കുറച്ച് സവാള പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തട്ടുകടയിലൊക്കെ എപ്പോഴും ഇങ്ങനെ സവാള ഇട്ടിട്ടാണ് അവർ തരാറ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കപ്പ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കുക.
വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.